കഴിഞ്ഞ 19-നാണ് നെടുങ്കണ്ടം സപ്ലൈകോ ഗോഡൗൺ അടുത്ത ദിവസം മുതൽ വണ്ടമേട്ടിലായിരിക്കും പ്രവർത്തിക്കുക എന്ന അറിയിപ്പ് ഉദ്യോഗസ്ഥർ തൊഴിലാളികൾക്ക് നൽകിയത്. നെടുങ്കണ്ടത്തെ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം മാറ്റുന്നത് സംബന്ധിച്ച് തൊഴിലാളികളുമായി കൂടിയാലോചനകൾ നടത്താൻ അധികൃതർ തയ്യാറായില്ല. 15 ചുമട്ട് തൊഴിലാളികളടക്കം 21 പേരുടെ തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശാസ്ത്രീയമായി പണിയാനുള്ള, അതായത് പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ നിർദ്ദേശമനുസരിച്ച് ശാസ്ത്രീയമായുള്ള ഗോഡൌൺ പണിയാനുള്ള സ്ഥലം, ആവശ്യത്തിന് സ്ഥലം ഉണ്ട്. അത് വണ്ടി കയറാനും ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതുകൊണ്ട് അവിടെ അടിയന്തരമായി തന്നെ അവിടെ പണിത് ഇവിടുത്തെ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാതെയും ഇവിടുന്ന് ഈ സ്ഥാപനം മാറിപ്പോകാതെ സംരക്ഷിക്കണമെന്നുള്ള അഭിപ്രായമാണ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെന്ന നിലയ്ക്ക് ഞാൻ പറയാനുള്ളത്. ഇതോടെ തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് ഉദ്യോഗസ്ഥർ ചർച്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ ഗോഡൌൺ മാറ്റുന്നത് സർക്കാർ തീരുമാനപ്രകാരമാണെന്നും നിലവിലെ ഗോഡൌണിൽ ഭക്ഷ്യസാധനങ്ങൾ ഇവിടെ സുരക്ഷിതമായി സൂക്ഷിക്കാനാവുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. സപ്ലൈകോയ്ക്ക് നെടുങ്കണ്ടത്ത് 50 സെന്റിലധികം ഭൂമിയുണ്ട്. ഇവിടെ ഗോഡൌൺ നിർമ്മിക്കുകയും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുന്നതുവരെ നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തുടരുകയും ചെയ്യണമെന്നാണ് തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഗോഡൌൺ വണ്ടമേട്ടിലേക്ക് മാറ്റിയാൽ വിദൂര മേഖലകളിലേക്ക് റേഷൻ സാധനങ്ങൾ എത്തിക്കുന്നതിനും ചിലവേറും. ഓരോ മാസവും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാകുമെന്നാണ് ആക്ഷേപം. വണ്ടമേട്ടിലേക്ക് ഗോഡൌൺ മാറ്റാൻ അനുവദിക്കില്ലെന്നാണ് തൊഴിലാളി സംഘടനകളുടെ നിലപാട്. ഇതോടെ 26-ന് വീണ്ടും ചർച്ച നടത്താനും തീരുമാനിച്ചു. ന്യൂസ് ബ്യൂറോ, നെടുങ്കണ്ടം. ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീ ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാര ക്രിയകൾ ഏപ്രിൽ 24, 25, 26 തീയതികളിൽ. തിരുവുത്സവം മെയ് 4 ബുധനാഴ്ച. ഹിന്ദുമത മഹാസമ്മേളനം മെയ് 1 ഞായറാഴ്ച. 3-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം മെയ് 2-8. ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ ശ്രീ മോഹൻജി അയ്യപ്പൻ കോവിൽ. അഷ്ടമംഗല പ്രശ്ന പരിഹാര പൂജകൾ, മഹാസുദർശന ഹോമം, ഭഗവതി സേവാ മൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, കാൽകഴുകിച്ചൂട്ട്, സായുജ്യ പൂജ, വിളിച്ചു ചൊല്ലി പ്രായച്ചിത്തം, കലശപൂജ, കലശാഭിഷേകം, നവകം, പഞ്ചഗ്രവ്യം, മഹാഘോഷയാത്ര, ജീവിത എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ചെണ്ടമേളം, നാദസ്വരം, വിശേഷാൽ ദീപാരാധന, പ്രസാദകൂട്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീക്ഷേത്രത്തിലേക്ക് ദേവീനാമത്തിൽ സ്വാഗതം.